വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ 1-ാം തീയതി 2022 1-ാം മാസത്തിൻ്റെ 1-ാം തീയതി രാവിലെ തൊട്ട് ഞാനൊന്ന് ആലോചിക്കുകയാണ്. ഒരു ആരോഗ്യകരമായ ആയുർവേദ ഒരു മെഡിസിൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വളരെയധികമായിട്ടുള്ള ഒരു ഹാപ്പി ന്യൂ ഇയർ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇതെല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്. ഇത് ഇലയുടെ പേരാണ് പനീർ കൂർക്ക എന്ന് പറയും. അപ്പോൾ ഈ പനീർ കൂർക്കയുടെ ഇല, ഈ തണ്ട് നമുക്ക് വേണ്ട, ഇല മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഇല ആയുർവേദമാണ്, നമ്മളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇത് ഇല്ലെങ്കിൽ അടുത്തുള്ളവരുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച് വെക്കാം, ഇല്ലെങ്കിൽ നഴ്സറി കിട്ടും. അപ്പോൾ ഈ ഇല നന്നായിട്ട് കഴുകിയെടുക്കുക. തണ്ടോടുകൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഈ തണ്ട് നമുക്ക് വേറെ മാറ്റി വെച്ച് വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ എടുത്ത് ഇതിനെ കഴുകി വൃത്തിയാക്കിയത് ഒരു 30 ഇലയാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ ഈ 30 ഇലയാണ് ഇതാ അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത്, ഈ ഇല നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടണം, ഈ മിക്സിയുടെ ജാറിൽ. എന്നിട്ട് 30 ഇലയ്ക്ക് 1/2 കപ്പ് വെള്ളം വേണം ഒഴിക്കാൻ. ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ജാറിലേക്ക് നമുക്കിതിനെ ഒന്ന് ഒഴിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ അരിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ പോകേണ്ടത്. ഇത് ഏറ്റവും ഗുണകരമായ ഒരു മെഡിസിനാണ്. എല്ലാ മക്കളുടെയും വീട്ടിലുണ്ടാവും ഇത്, എല്ലാ മക്കളുടെയും, ആർക്കുടെയും വീട്ടിലില്ലാത്തതല്ല. അപ്പോൾ ഇത് അറിയാൻ വയ്യാത്ത ഒത്തിരി പേരുണ്ട്. ഇതൊരു സീക്രട്ട് മെഡിസിനാണ്. ഇതിനകത്തൊരു നല്ല ഒരു രസക്കൂട്ടുണ്ട്, രഹസ്യമായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വർഷത്തിൽ ഞാൻ ഓർത്ത് ആദ്യം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ ചെറിയ ചെറിയ മഴകളുണ്ട്, മഞ്ഞുണ്ട്. അപ്പം നമുക്ക് എന്നെ ചെയ്യണം, ഇതിനെ ഇങ്ങനെ ഇലയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് അരിഞ്ഞ് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സിയിൽ 1/2 കപ്പ് വെള്ളത്തിൽ, 30 ഇലയ്ക്ക് 1/2 കപ്പ് വെള്ളം, അപ്പോൾ അതങ്ങനെ ഒഴിച്ച് നമ്മളിങ്ങനെ ഇതിനെ അരിച്ച് നല്ല വൃത്തിയാക്കി നമ്മൾ എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്രയും വെള്ളം നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, ഇത്രയും ജ്യൂസ്. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. ഈ ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് എടുത്ത് വെച്ചു, നല്ല കഴുകി വൃത്തിയാക്കി ഒരു ഗ്ലാസ് എടുക്കണം. ആ എടുത്തതിനകത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇതാണ് ബ്രാൻഡി. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സീസം തേലെന്ന് പറയും, ഓയിലെന്ന്, സീസമിൻ്റെ ഓയിലെന്ന് പറയും. ഇത് പിന്നെ നല്ലെണ്ണ, എള്ളിൻ്റെ എണ്ണയാണ്. അപ്പോൾ ഇത് കൊണ്ട് നമ്മൾ എന്താ ആൾക്കാർ ഓർക്കും, അയ്യോ ഇതെന്താ ഇങ്ങനെയെന്ന്. ഇത് നല്ലൊരു മെഡിസിനാണ്. നമ്മൾ പിന്നെ ഇത് 2 സ്പൂണ് ആദ്യം നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. നമ്മളൊരു 2 സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒഴിച്ച് ഒരു സ്പൂണ്, ഇങ്ങനെ 2 സ്പൂണ് നമ്മൾ ഒഴിച്ചെടുത്തു. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ പിന്നെ ഇടുന്നത് കുരുമുളകിൻ്റെ പൊടി, ഉണങ്ങിയ കുരുമുളക്, വെള്ളയല്ല കേട്ടോ, കറുത്ത കുരുമുളക് തന്നെയാണ്. ഈ കറുത്ത കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഫുള്ള്. ഈ 2 ടേബിൾ സ്പൂൺ പിന്നെ നല്ലെണ്ണയിൽ ഈ 1 ടീസ്പൂൺ നമ്മൾ കുരുമുളക് ചേർത്തു. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ 2 കാര്യമായി. അതിനുശേഷം നമ്മൾ ഈ അരിച്ചു വെച്ചിരിക്കുന്ന ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ട് മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കൊടുത്താൽ ഇത് 3 കൂടി ഒരുമിച്ച് ഇതിൻ്റെ നല്ല ഒരു നമുക്ക് നന്നായിട്ട് കുത്തിച്ചുമയെന്ന് പറയുക അതിന്. അപ്പോൾ നന്നായിട്ട് ചുമ വരുമ്പോഴത്തേക്ക് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി, ഐ എം എ ഫാർമസിസ്റ്റ്, ഞാനൊരു ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. കപ്പ് സിറപ്പ് പലതരത്തിലുണ്ട്. അപ്പം ആ കപ്പ് സിറപ്പ് എല്ലാം നമ്മൾ വാങ്ങിച്ച് കുടിച്ചാൽ ഈ ചുമച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ചുമ നമുക്ക് മറ്റുള്ളവരുടെ ബെഡ്റൂമിലും അത് കേൾക്കും.
അതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുകയും അടുത്തുള്ള നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഒരു സ്പ്രെഡ് ചെയ്യും അത് വായുവിലൂടെ. അപ്പോൾ മറ്റുള്ളവർക്ക് അത് വേഗം പടർന്നു വരും, കേൾക്കുന്നവർക്ക് ഒരു ഇഷ്ടമില്ലാതെ വരും. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ഇതെടുത്ത് നമ്മൾ മെഡിക്കൽ സ്റ്റോറിലൊന്നും പോകേണ്ട കാര്യമില്ല. അത് കുടിച്ചാൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡോക്ടർ എഴുതുന്ന ആ കുറിപ്പും കൊണ്ടുപോയി നമ്മൾ ബോട്ടിലിൽ അത് വാങ്ങിച്ചുകൊണ്ട് വരും. അത് കുടിക്കും. നമ്മൾ ബീഡിയുണ്ട്, 2 ടൈമിലുണ്ട്, 3 ടൈമിൽ കുടിക്കുന്നതുകൊണ്ട്, അങ്ങനെ ഓരോ വൺസ് ടൈമിലും ഉണ്ട്. അപ്പോൾ ബീഡിയും TDയും ഒന്നും അല്ല. ഇത് എടുത്ത് നമ്മൾ ഒരു ദിവസം രാവിലെ 1 ടൈം കുടിച്ചാൽ മതി. 1 ടൈം ഇത് 3 കൂടി ഇങ്ങനെ കുടിക്കണം. ഇത് കയ്പൊന്നുമില്ല, ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണിത്. കാരണം എൻ്റെ കുഞ്ഞിന് നിറയെ വന്നിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഞാൻ വരുമ്പോഴേ എൻ്റെ മരുമകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുത്ത് അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇത് കഴിക്കുമെന്ന് പറയും. ഇല്ല, കഴിപ്പില്ല, ഇത് ഞാൻ ഗ്യാരണ്ടിയാണ്. നന്നായിട്ട് കുടിക്കാവുന്ന ഒരു ട്രിപ്പാണ്. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഒരു 6 മാസമുള്ള 3 മാസമൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഡ്രോപ്സ് പിന്നെ ബോണിസാനൊക്കെ നമുക്ക് കൊടുക്കുന്ന ആ ഡ്രോപ്സ് കിട്ടുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ആ ഇതിൽ ഒരു ഡ്രോപ്പ് എടുത്ത് അവർക്കും കൊടുക്കാവുന്നതാണ്. എല്ലാ രോഗവും മാറും. ചുമ പെട്ടെന്ന് മാറുന്ന ഒരു കഫ് മാറുന്ന ഒരു നല്ല ഒരു ഹെൽത്തി അടിപൊളി ഒരു ആയുർവേദ മെഡിസിനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് വർഷത്തിൻ്റെ 1-ാം തീയതിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോയാണ്, ബട്ട് ഇതുകൊണ്ട് നല്ലൊരു ഫലമുണ്ട്. ഈ ഫലം നമുക്ക് കിട്ടുന്നത് ഇതിലൂടെയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടത് അറിയാമല്ലോ, सरसों का नहीं, और तिल का तेल है। ये तिल का तेल 2 चम्मच और 1 चम्मच काली मिर्ची, और ये इसका पत्ता को पीस के आधा कप पानी में पीस के हमने इसको छान के इस 3 को मिलाकर पिएगा तो आपको जल्दी की जल्दी एकदम परफेक्ट आपका कफ जाएगा. आपको നിങ്ങളെല്ലാവരും ഇത് കുടിച്ചിട്ട് നല്ലതാണ്. ഇതിൻ്റെ കമൻറ്റ് പറയണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും നിങ്ങൾ വീട്ടിലുണ്ടാക്കി കുടിച്ചിട്ട് സത്യത്തിൽ ഇത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആളിൽ തൊടണം. അപ്പോൾ എല്ലാവരെയും ഇത് കുടിച്ച് ആരോഗ്യമായിട്ട് ഈ വർഷം തുടങ്ങട്ടെ, ഇത് നന്നായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ. ഈ ആയുർവേദ മെഡിസിൻ കഴിക്കുക, നന്നായിട്ടിരിക്കുക. നമസ്കാരം.